ഹായ് ഹലോ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ മൈ ഫ്ലേവർ മൈ ജോയ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹോം മെയ്ഡ് കഫത്തിനുള്ളൊരു നാട്ടറിവാണ്. ഇത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ നെഞ്ചരിച്ചിലിനും കഫക്കെട്ടിനും നല്ലൊരു. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു കഷ്ണം ചുക്ക്, ഒരു ടീസ്പൂൺ ശർക്കര ഉരുക്കിയത്, 6 ചുവന്നുള്ളി. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. തയ്യാറാക്കുന്നതിന് വേണ്ടി നമുക്ക് ആദ്യമായി ഒരു കഷ്ണം ചുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചുക്ക് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ 6 ചുവന്നുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ആ 6 ചുവന്നുള്ളി ഇവിടെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ആ ചുവന്നുള്ളിലേക്ക് നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ച ചുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു ടേബിൾ സ്പൂൺ ശർക്കര നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ശർക്കര സിറപ്പ് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഹോം മെയ്ഡ് കഫത്തിനുള്ള നാട്ടറിവിൻ്റെ മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ബൈ. Thank you for watching. Please subscribe to this channel and don't forget to click the bell icon.